ഇസ്രയേലിൻ്റെ നരനായാട്ട് എല്ലാ അതിരുകളും ലംഘിച്ച് ഗസയിലെ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ആയിരങ്ങളെ ബോംബിട്ട് കൊല്ലുമ്പോൾ ലോകമാകെയുള്ള മനുഷ്യരുടെ പ്രതിഷേധത്തിൻ്റെ ചൂട് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇപ്പോൾ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. റോയിട്ടേഴ്സ് റിപ്പോർട്ടിൽ പറയുന്നത് പ്രകാരം ബൈഡൻ പറഞ്ഞത് ഇസ്രയേലിൻ്റെ അവിവേകമായ ബോംബിംഗ് കാരണം അവർക്ക് പിന്തുണ നഷ്ടപ്പെടുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ തുടരുന്ന രീതികൾ മാറ്റണമെന്നും ഇതുവരെ ഇസ്രയേലിനു എല്ലാ പിന്തുണയും നൽകി ഗസയിലെ 18,000-ൽ മനുഷ്യരെ ക്രൂരമായി കൊല്ലാൻ സഹായിച്ച ബൈഡൻ്റെ ഈ വാക്കുകളിലെ ആത്മാർത്ഥത പൊള്ളയാണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ ഈ പൊള്ളത്തരം പറയേണ്ടി വരുന്നത് യു എസിലും പുറത്തും പടരുന്ന മനുഷ്യരുടെ നിലയ്ക്കാത്ത പ്രതിഷേധം കാരണമാണെന്ന് ഉറപ്പ്. ലോകമാകെ യു എസ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുന്ന ക്യാമ്പയിനുകൾ ശക്തി പ്രാപിക്കുന്നു. അമേരിക്കയിൽ പ്രതിഷേധങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നത് ബൈഡൻ്റെ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് പിന്തുണ നൽകുന്ന ആളുകളാണ് താനും. വാസ്തവത്തിൽ ഈ കൂട്ടക്കുരുതി കാരണം തോൽക്കുന്നത് അമേരിക്കയും ഇസ്രയേലും തന്നെയാണ്. അതൊട്ടും അതിശയോക്തി കലർത്താതെ യു എസിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ദി നേഷൻ മാഗസിൻ 8 നൽകിയ ലേഖന ശീർഷകത്തിൽ തന്നെ വിവരിച്ചിട്ടുണ്ട് താനും. ഇസ്രയേലീസ് ലോസിംഗ് ദിസ് വാർ. അതെ, ഇസ്രയേൽ തോൽക്കുകയാണ് എന്ന് തന്നെ.